ഹലോ. നമ്മൾ 2 ദിവസമായി അല്ലേ കണ്ടിട്ട്. കുറച്ച് ബിസി ആയിപ്പോയി. 2 ദിവസം ലീവുള്ള ദിവസമായതുകൊണ്ട് കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഓഫ്ലൈൻ ക്ലാസ്സുകളൊക്കെ കൂടുതലുള്ളത് കൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത്. പിന്നെ നമ്മുടെ പോർഷൻസൊക്കെ ഏകദേശം തീർന്നിരിക്കുന്നു. ഇനി പഠിച്ചെത്തേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. സോ നിങ്ങളത് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കോംപ്രമൈസ് ഒന്നും കൊടുക്കാതെ, അതിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും വരുത്താതെ സൂപ്പറായി പഠിച്ചു പോവുക. ഓക്കെ. നമ്മളിന്ന് സൗണ്ട് എന്നുള്ള ആ പാഠത്തിൻ്റെ ബാക്കി, അതായത് ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയതിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ എടുക്കുകയാണ്. ഓക്കെ, മുഴുവൻ തീരില്ല, അപ്പോൾ കുറച്ചും കൂടെ പറഞ്ഞു തരാം. അപ്പം അന്ന് ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാനത് പറഞ്ഞു തരാം, എന്താണ് എവിടെയാണ് എന്നുള്ളത് പറഞ്ഞു തരാം. അപ്പം നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ച് പറഞ്ഞു. അതിലെ ഫ്രീക്വൻസി എന്താണ്, അതിൻ്റെ SI യൂണിറ്റ് എന്താണ് എന്നുള്ളത് വരെ പറഞ്ഞു അല്ലേ. പിന്നെ അതിന് ശേഷം ടൈം പീരീഡും ഫ്രീക്വൻസിയും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. ആ റിലേഷൻ എന്ന് പറയുന്നത് ന്യൂ ഈക്വൽ ടു 1/t ആണ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, then അവിടെ നിന്നുള്ളത് കണ്ടിന്യൂ ചെയ്യാണ്. എ വയലിൻ ആൻഡ് എ ഫ്ലൂട്ട് മേ ബോത്ത് ബി പ്ലേഡ് അറ്റ് ദി സെയിം ടൈം ഇൻ ആൻ ഓർക്കസ്ട്ര. നിങ്ങൾ ഈ ഗാനമേളൊക്കെ കേൾക്കാൻ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ കച്ചേരിയൊക്കെ കേൾക്കാൻ പോയിട്ടുണ്ടോ? കച്ചേരിയൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാവില്ല. പക്ഷെ ഗാനമേളയിൽ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നത് കേൾക്കാം അല്ലേ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നുണ്ട്. അവർ വായിക്കുന്ന ആ ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ സൗണ്ട് ട്രാവൽ ചെയ്യുന്നത് സെയിം മീഡിയത്തിൽ കൂടെയാണ്. അതായത് സ്റ്റേജിൽ പ്രോഗ്രാം നടക്കണു, നമ്മളതിൻ്റെ മുന്നിൽ കാണികളായിട്ടിരിക്കുന്നു. ഈ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് അവിടെ നിന്നുണ്ടാവുന്ന സൗണ്ട് ആ എയറിലൂടെ ട്രാവൽ ചെയ്ത് നമ്മുടെ ചെവിയിലേക്ക് എത്തുകയാണ് അല്ലേ. അതായത് സെയിം മീഡിയത്തിൽ കൂടെയാണ് ഇത് ട്രാവൽ ചെയ്യുന്നത്. സെയിം ടൈമിലാണിത് ട്രാവൽ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഒരു വയലിൽ നിന്നുള്ള സൗണ്ടാണോ ഒരു ഫ്ലൂട്ടിൽ നിന്ന് കേൾക്കുന്നത്? ഒരു ഫ്ലൂട്ടിൽ നിന്നുള്ള സൗണ്ടാണോ ഒരു എന്താ പറയുക ഗിറ്റാറിൽ നിന്ന് കേൾക്കുന്നത്? അല്ല. അപ്പം എങ്ങനെ സംഭവിക്കുന്നുണ്ടാവും? ഒരേ സ്റ്റേജിൽ ഒരേ സ്ഥലത്ത് നിന്ന് ഒരേ മീഡിയത്തിൽ കൂടെ സൗണ്ട് ട്രാവൽ ചെയ്ത് നമ്മുടെ ചെവിയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ നമ്മളിത് കേൾക്കുന്നത് ഡിഫറെൻ്റ് ആയിട്ടാണ്. അതെന്താ? ഇതിന് കാരണം സൗണ്ടിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. അതായത് ഒരു ഓർക്കസ്ട്രേറ്റിലെ സൗണ്ട് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. അങ്ങനെ ഒന്നാമത്തെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മൾ പഠിക്കുന്നത് പിച്ച് എന്ന് പറയുന്നത്. PITCH, പിച്ച്. എന്താണ് പിച്ച് എന്ന് പറയുന്നത്? പിച്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉത്തരം പറയാം: ഹൗ ദ ബ്രെയിൻ ഇന്റർപ്രറ്റ് ദ ഫ്രീക്വൻസി ഓഫ് എൻ എമിറ്റഡ് സൗണ്ട് ഈസ് കോൾഡ് ഇറ്റ്സ് പിച്ച്. ഒരു സൗണ്ടിൻ്റെ ഫ്രീക്വൻസിനെ ബ്രെയിൻ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നു എന്നുള്ളത് കണക്കാക്കുന്നതാണ് അതിൻ്റെ പിച്ച് എന്ന് പറയുന്നത്. കണ്ടോ നിങ്ങൾ അതിൻ്റെ താഴെ തന്നെ, അത് തന്നെ പഠിച്ചാൽ മതി. അപ്പം എന്താ പിച്ച് എന്ന് ചോദിച്ചാൽ ഹൗ ദ ബ്രെയിൻ ഇന്റർപ്രറ്റ് ദ ഫ്രീക്വൻസി ഓഫ് എൻ എമിറ്റഡ് സൗണ്ട് ഈസ് കോൾഡ് ഇറ്റ്സ് പിച്ച്. മനസ്സിലായോ? എങ്ങനെയാണ് നമ്മുടെ ബ്രെയിൻ ഇന്റർപ്രറ്റ് ചെയ്യണേ എന്നുള്ളത് നോക്കുന്നതാണ് അതിൻ്റെ പിച്ച് എന്ന് പറയുന്നത്. ഓക്കെ,
ഇനി അവിടെ തന്നെ ഒരു കാര്യം പറയുന്നു നോക്കൂ. ദ ഫാസ്റ്റർ ദ വൈബ്രേഷൻ ഓഫ് സോഴ്സ്, വൈബ്രേഷൻ ഫാസ്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഹയർ ഈസ് ദ ഫ്രീക്വൻസി. എന്താണ്? അവിടുത്തെ ഫ്രീക്വൻസി വളരെ കൂടുതലായിരിക്കും. എന്താണ്? വൈബ്രേഷൻ ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ, വൈബ്രേഷൻ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീക്വൻസി എന്ത് ചെയ്യും? ഫ്രീക്വൻസിയും കൂടും. ഓക്കെ, അപ്പോൾ ഫ്രീക്വൻസി കൂടിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്നത് എന്തായിരിക്കും? ഹൈ പിച്ച് സൗണ്ട് ആയിരിക്കും. മനസ്സിലായോ? വൈബ്രേഷൻ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഫ്രീക്വൻസി കൂടുതലായിരിക്കും. ഫ്രീക്വൻസി കൂടുതലാണെങ്കിൽ എന്തായിരിക്കും? അവിടെ ഹൈ പിച്ച് സൗണ്ട് ആയിരിക്കും. മനസ്സിലായോ? എന്താ ഉദ്ദേശിക്കുന്നത്? ഫ്രീക്വൻസി കൂടുക എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് ഇൻ്റർവെല്ലിൽ ഉണ്ടാവുന്ന കംപ്രഷൻ്റെ റെയർഫ്രാക്ഷൻ്റെ എണ്ണം കൂടുതലായിരിക്കുന്നു. നോക്കിയത് ഇങ്ങനെ, ഇതേ സെയിം ഫിക്സഡ് ഇൻ്റർവെല്ലിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീക്വൻസി കുറച്ചും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ ആക്കിക്കൂടെ? നോക്കൂ, ഇപ്പോൾ ഇവിടത്തേക്കാളും കൂടുതലായില്ലേ? ഇനി നോക്കിയേ, കുറച്ചും കൂടെ കൂടുതലാക്കിക്കൂടെ? നോക്കിയേ, ഒരു ഫിക്സഡ് ഇൻ്റർവെല്ലിൽ ഫ്രീക്വൻസിയുടെ എണ്ണം കൂടുമ്പോൾ, വൈബ്രേഷൻസ് കൂടുമ്പോൾ ഫ്രീക്വൻസിയുടെ എണ്ണം കൂടും. ഫ്രീക്വൻസിയുടെ എണ്ണം കൂടുമ്പോൾ അത് ഹൈ പിച്ച് ആയിരിക്കും. അപ്പം എന്താ പിച്ച് എന്ന് പറഞ്ഞാൽ? സൗണ്ടിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. എന്താ മീൻ ചെയ്യുന്നത്? ഹൗ ദ ബ്രെയിൻ ഇൻറ്റർപ്രറ്റ് ദ സൗണ്ട്, എമിറ്റഡ് സൗണ്ട്. മനസ്സിലായോ? കിട്ടിയോ? ദെൻ objects of different size and condition vibrate different frequency and produce sounds of different pitch. അതായത് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സൗണ്ട് കേൾക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ്. മനസ്സിലായോ? ഇനി രണ്ടാമത്തത് ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നതാണ്. പിച്ച് എന്ന് കഴിഞ്ഞു, അത് കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ച് പഠിക്കുകയാണ്, ആംപ്ലിറ്റ്യൂഡ്. അല്ലേ? ആംപ്ലിറ്റ്യൂഡിൽ AM B അല്ല, AM P ആണ് കേട്ടോ. AM P ആംപ്ലിറ്റ്യൂഡ്. ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്താണ് ഈ ആംപ്ലിറ്റ്യൂഡ് എന്നുള്ളത്? ശരിക്ക് അതിൻ്റെ സ്ട്രെങ്ത്തിനെ, ഒരു ക്വാണ്ടിറ്റിയുടെ സ്ട്രെങ്ത്തിനെ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വേർഡാണ്. ഓക്കെ, ഇവിടെ നോക്കൂ, ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് മാക്സിമം ഡിസ്റ്റർബൻസ് ഇൻ ദ മീഡിയം, ഓക്കെ, ഈസ് കോൾഡ് ആംപ്ലിറ്റ്യൂഡ്. ആംപ്ലിറ്റ്യൂഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഏത് ലെറ്റർ ഉപയോഗിച്ചിട്ടാണ്? A എന്നുള്ള ലെറ്റർ ഉപയോഗിച്ചിട്ടാണ്. മനസ്സിലായോ? അപ്പോൾ എങ്ങനെ നമുക്കതിനൊന്ന് ഡിഫൈൻ ചെയ്ത് പറയാം? അവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആംപ്ലിറ്റ്യൂഡിലുള്ള സൗണ്ടുകൾ കാണിച്ചിട്ടുണ്ട് അല്ലേ? ദ ലൗഡ്നെസ് ഓർ സോഫ്റ്റ്നെസ് ഓഫ് എ സൗണ്ട് ഈസ് ഡിറ്റർമിൻഡ് ബൈ ബേസിക്കലി ബൈ ഇറ്റ്സ് ആംപ്ലിറ്റ്യൂഡ്. കണ്ടോ? വരച്ചിടുക, അത് വൺ വേർഡിന് ചോദിക്കാറുള്ളതാണ്. ദ ലൗഡ്നെസ് ഓർ സോഫ്റ്റ്നെസ് ഓഫ് എ സൗണ്ട് ഈസ് ഡിറ്റർമിൻഡ് ബേസിക്കലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വെച്ചിട്ടാണ് നമ്മൾ ലൗഡ്നെസ്സും അതുപോലെ സോഫ്റ്റ്നെസ്സും ഡിറ്റർമൈൻ ചെയ്യുക എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം ആംപ്ലിറ്റ്യൂഡ് വെച്ചിട്ടാണ്. ഓക്കെ, ഇനി എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം ദ ഫോഴ്സ് വിത്ത് വിച്ച് ആൻ ഒബ്ജക്റ്റ് ഈസ് മേഡ് ടു വൈബ്രേറ്റ്. അതും വരച്ചിടുക. അപ്പം നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൗണ്ടിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ചിട്ടാണ്. അതിൽ ഒന്നാമത്തേത് പിച്ചാണ്, രണ്ടാമത്തേത് ആംപ്ലിറ്റ്യൂഡാണ്. മനസ്സിലായോ? ഇനി ഇഫ് യു സ്ട്രൈക്ക് എ ടേബിൾ ലൈറ്റ്ലി വി ഹിയർ എ സോഫ്റ്റ് സൗണ്ട്. നമ്മളൊരു മേശയുടെ മുകളിൽ പതുക്കെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ എന്താ കേൾക്കുക? ഒരു സോഫ്റ്റ് സൗണ്ടാണ് കേൾക്കുക അല്ലേ? എന്താ അതിൻ്റെ അർത്ഥം? അവിടെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന വേവ് ലെസ് എനർജി ഉള്ളതാണ്, അല്ലെങ്കിൽ ലെസ് ആംപ്ലിറ്റ്യൂഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് കേൾക്കുന്നത്? സോഫ്റ്റ് സൗണ്ട്. അപ്പം ആംപ്ലിറ്റ്യൂഡ് കുറഞ്ഞിട്ടുള്ള സൗണ്ടുകളാണ് സോഫ്റ്റ് സൗണ്ട് എന്ന് പറഞ്ഞാൽ. ഇതെന്താണ്? സ്ട്രെങ്ത്തിനെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ക്വാണ്ടിറ്റിയാണ് ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമ്മളൊരു ഡെസ്കിൻ്റെ മുകളിൽ പതുക്കെ ഒന്ന് തട്ടുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു സൗണ്ട് കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ആംപ്ലിറ്റ്യൂഡ് കുറഞ്ഞ സൗണ്ടാണ് ഉണ്ടാവുന്നത്. നേരെ മറിച്ച് നമ്മളൊരു മേശയുടെ മുകളിൽ ഉറക്കം തട്ടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? വലിയ സൗണ്ട് കേൾക്കുന്നുണ്ട് അല്ലേ? അതെന്തുകൊണ്ടാണ്? ഹൈ ആംപ്ലിറ്റ്യൂഡുള്ള സൗണ്ട് കൊണ്ടാണ്. മനസ്സിലായോ? ഇനി ആംപ്ലിറ്റ്യൂഡ് കൂടിയിട്ടുള്ള സൗണ്ട് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരത്തേക്ക് അത് ട്രാൻസ്മിറ്റ് ചെയ്യും. അതായത് നിങ്ങൾ പതുക്കെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ
സൗണ്ട് ആംപ്ലിറ്റ്യൂഡ് കുറഞ്ഞിട്ടുള്ള സൗണ്ടാണ്. അതുകൊണ്ട് തന്നെ വളരെ അടുത്തിരിക്കുന്നവർക്ക് മാത്രമേ നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുള്ളൂ അല്ലേ? എന്നാൽ നിങ്ങൾ കുറച്ച് ഉറക്കെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൗണ്ടിൻ്റെ ആംപ്ലിറ്റ്യൂഡ് ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ട് അത് കുറച്ച് ദൂരത്തിലിരിക്കുന്ന ആൾക്കാർക്കും കേൾക്കും അല്ലേ? എന്നാൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ലിസണറുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആംപ്ലിറ്റ്യൂഡിന് എന്ത് സംഭവിക്കും? കുറഞ്ഞു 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 വരും. ജനറേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഇത് കേൾക്കുന്ന അതേ വരെ എത്തുമ്പോൾ ഇതിന് ഡിസ്റ്റൻസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഞാൻ ഇവിടെ നിന്നു ഒച്ച വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആൾക്ക് നല്ല ഒച്ചയായിരിക്കും. അത് തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് ഇതിനേക്കാൾ കുറച്ച് കുറവായിരിക്കും. ഇവിടെ ഇരിക്കുന്ന ആൾക്ക് ഇത്തിരിയും കൂടെ കുറവായിരിക്കും. ഇവിടെ ഇരിക്കുന്ന ഇത്തിരിയും കൂടെ കുറവായിരിക്കും. ഇനി ഇവിടെ ഇരിക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഞാൻ ഇവിടെ ഒച്ചിട്ടത് കേൾക്കുക പോലുമില്ല. മീൻസ് ആംപ്ലിറ്റ്യൂഡ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. മനസ്സിലായോ? അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്നുള്ളത് മനസ്സിലായി. ഇനി അടുത്തതാണ് എന്ത്? ദ ക്വാളിറ്റി ഓർ ടിംബർ ഓഫ് സൗണ്ട് ഈസ് ദ ക്യാരക്ടറിസ്റ്റിക് വിച്ച് എനേബിൾ ടു അസ് ഡിസ്റ്റിങ്വിഷ് വൺ സൗണ്ട് ഫ്രം അനദർ. നോക്കൂ, സെയിം പിച്ചിലുള്ള ലൗഡ്നെസ്സിലുള്ള സൗണ്ടുകളെ വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മറ്റൊരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ക്വാളിറ്റി ഓർ ടിംബർ. എന്താണ്? ദ ക്വാളിറ്റി ഓർ ടിംബർ ഓഫ് എ സൗണ്ട് ഈസ് ദാറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് വിച്ച് എനേബിൾ അസ് ടു ഡിസ്റ്റിങ്വിഷ് വൺ സൗണ്ട് ഫ്രം അനദർ. എന്താണ്? സെയിം പിച്ചിലുള്ള അല്ലെങ്കിൽ ലൗഡ്നെസ്സിലുള്ള രണ്ട് സൗണ്ടുകളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ടിംബർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് കേൾക്കാൻ രസമുള്ള പ്ലസൻ്റ് ആയിട്ടുള്ള സൗണ്ട് റിച്ച് ക്വാളിറ്റി ഉള്ള സൗണ്ടാണെന്ന് പറയും. ഓക്കെ, അവിടെ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ പറഞ്ഞത് എന്താണ്? ക്വാളിറ്റി അല്ലെങ്കിൽ ടിംബർ. ക്വാളിറ്റി ഓർ ടിംബർ. നമുക്ക് ഒരേ പിച്ചിലുള്ള ലൗഡ്നെസ്സിലുള്ള സൗണ്ടുകളെ തമ്മിൽ വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ക്വാളിറ്റി അല്ലെങ്കിൽ ടിംബർ എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് കേൾക്കാൻ പ്ലസൻ്റ് ആയിട്ടുള്ള സൗണ്ടുകൾ റിച്ച് ക്വാളിറ്റിയുള്ള സൗണ്ടുകളാണെന്ന് പറയാം. ഇങ്ങനത്തെയാണ് റിച്ച് ക്വാളിറ്റിയുള്ള സൗണ്ടുകളാണെന്ന് പറയാം. മനസ്സിലായോ? ഇനി അതേപോലെ തന്നെ ഒരു സിംഗിൾ ഫ്രീക്വൻസിയിലുള്ള സൗണ്ടുകളെ വിളിക്കുന്ന പേര് ടോൺ എന്നാണ്. സിംഗിൾ ഫ്രീക്വൻസിയിലുള്ള സൗണ്ടുകളെ വിളിക്കുന്നത് എന്താണ്? ടോൺ ആണ്. സിംഗിൾ ഫ്രീക്വൻസിയിലുള്ള സൗണ്ടുകളെ വിളിക്കുന്നത് എന്താ? ടോൺ ആണ്. അതുപോലെ സെവറൽ ഫ്രീക്വൻസിയിലുള്ളതാണെങ്കിൽ അതിനെ നോട്ട് എന്നാണ് പറയുക. ടോണും നോട്ടൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കാം. മനസ്സിലായോ? ഓക്കെ, ദെൻ നോയ്സ് എന്ന് കേട്ടിട്ടില്ലേ? നോയ്സ് അതെന്താണ്? അത് അൺപ്ലസൻ്റ് ആണ് അല്ലേ? കേൾക്കാൻ അത്ര രസമുള്ളതല്ല, അൺപ്ലസൻ്റ് ആണ്. പ്ലസൻ്റ് അല്ലാത്തത്, കേൾക്കാൻ അത്ര രസമൊന്നും ഇല്ലാത്തതാണ് എന്ത്? ഈ നോയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ചോദിക്കുക, മ്യൂസിക് എന്ന് പറയുന്നത് പ്ലസൻ്റ് ആണോ അൺപ്ലസൻ്റ് ആണോ? മ്യൂസിക് എന്ന് പറയുന്നത് എന്താണ്? പ്ലസൻ്റ് ആണ്, കേൾക്കാൻ നല്ല രസമാണ് അല്ലേ? പാട്ടൊക്കെ കേൾക്കാൻ നല്ല രസമല്ലേ? അതെ, അപ്പോൾ അതെന്താണ്? നല്ല രസമുള്ള സൗണ്ടാണത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ കുറേ ചെറിയ ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോൾ പഠിച്ചു. അതൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കുക. വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായോ? യെസ്. ഇനി സ്പീഡിനെ കുറിച്ചിട്ടാണ് അടുത്ത് പറയുന്നത്. സ്പീഡ് ഓഫ് സൗണ്ട്. എന്താണ് സ്പീഡ് ഓഫ് സൗണ്ട്? എന്തിനെ കുറിച്ചാണ് പറയുന്നത്? സ്പീഡ് ഓഫ് സൗണ്ട്. സൗണ്ടിൻ്റെ സ്പീഡ് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം, ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദ ഡിസ്റ്റൻസ് വിച്ച് എ പോയിന്റ് ഓൺ എ വേവ് സച്ച് ആസ് കംപ്രഷൻ ഓർ റെയർഫ്രാക്ഷൻ ട്രാവൽ പെർ യൂണിറ്റ് ടൈം. ഒരു യൂണിറ്റ് ടൈം കൊണ്ട് കംപ്രഷൻസ് ട്രാവൽ ചെയ്തിട്ടുള്ള ടൈം അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എന്ന് പറയാം. ഓക്കെ, നിങ്ങൾ പഠിച്ചിട്ടില്ലേ സ്പീഡ് ഈക്വൽ ടു ഡിസ്റ്റൻസ് ബൈ ടൈം എന്ന് പഠിച്ചിട്ടില്ലേ? നിങ്ങൾ വൃത്തിയായിട്ട് എഴുതുക കേട്ടോ. ഞാൻ എഴുതുമ്പോൾ അത്ര വൃത്തിയൊന്നും അല്ലാന്ന് എനിക്കറിയാം, പക്ഷെ നിങ്ങൾ എഴുതിയെടുക്കുമ്പോഴൊക്കെ വൃത്തിയായിട്ട് എഴുതിയെടുക്കാം. ഓക്കെ, ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിട്ടില്ലേ?
പഠിച്ചിട്ടുണ്ടല്ലോ, മോഷൻ്റെ പാഠത്തിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇത് സൗണ്ടിലേക്ക് വരുമ്പോൾ സ്പീഡ് വി തന്നെയാണ്, മാറ്റമൊന്നുമില്ല. ഈ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കംപ്രഷൻ്റെയും റെയർഫ്രാക്ഷൻ്റെയും ഇടയ്ക്കുള്ള ഡിസ്റ്റൻസ് അല്ലേ? കംപ്രഷൻ്റെയും റെയർഫ്രാക്ഷൻ്റെയും ഇടയ്ക്കുള്ള ഡിസ്റ്റൻസിന് നമ്മൾ വേവ് ലെങ്ത് ലാംഡ എന്നാണ് പറയുക. ഈ ടൈം എന്താണ്? ടൈം തന്നെയാണ്. ഇത് തന്നെയാണ് ഇക്വേഷൻ. മനസ്സിലായോ? ഇതിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും. ഈ വി ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇങ്ങനെ നോക്കൂ, വി ഈക്വൽ ടു ലാംഡ ഇൻറ്റു 1/t എന്ന് എഴുതാൻ പറ്റും. ഒന്നുമില്ല, ഇത് ചേർത്ത് എഴുതി സ്പ്ലിറ്റ് എഴുതി, അത്രേ ഉള്ളൂ. ഒന്നുകൂടെ സിംപ്ലിഫൈ ചെയ്താൽ വി ഈക്വൽ ടു ലാംഡ ഇൻറ്റു ന്യൂ എഴുതാൻ പറ്റും. അതെങ്ങനെയാണ്? ന്യൂ ഈസ് റിലേറ്റഡ് ടു 1/t. ഇതും ഒരു ഇക്വേഷനാണ്. മനസ്സിലായോ? ക്ലിയർ ആയോ? ഇനി സ്പീഡ് ഓഫ് സൗണ്ട് റിമെയിൻ ആൾമോസ്റ്റ് സെയിം ഫോർ ഓൾ ഫ്രീക്വൻസി ഇൻ എ മീഡിയം അണ്ടർ സെയിം ഫിസിക്കൽ കണ്ടീഷൻ. അതായത് ഫിസിക്കൽ കണ്ടീഷൻ ഒരേപോലെയുള്ളതാണെന്നുണ്ടെങ്കിൽ അവിടെ സെയിം ഫ്രീക്വൻസിയിലുള്ള സൗണ്ട് ആയിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഒരു ചോദ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സാമ്പിൾ 11.1 എന്ന് പറഞ്ഞൊരു ചോദ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതൊന്ന് ബ്രീഫ് ചെയ്തിട്ടൊന്ന് പറഞ്ഞു തരാം. നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചു. ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് ചെയ്തതെന്ന് മനസ്സിലായില്ലെങ്കിലോ. നോക്കൂ, എ സൗണ്ട് വേവ് ഹാസ് എ ഫ്രീക്വൻസി ഓഫ് 2 kHz. എന്താ തന്നിരിക്കുന്ന ഫ്രീക്വൻസി? ഫ്രീക്വൻസിന് എന്താ? ന്യൂ എന്നാ പറയാം. നോക്കൂ, ഇത് വി അല്ല, ഇത് ന്യൂ ആണ് കേട്ടോ. 2 kHz. ഓക്കെ, നിങ്ങൾ ഫ്രീക്വൻസിയുടെ യൂണിറ്റ് പറയുമ്പോൾ കിലോ ഹെഡ്സിലാണോ ഹെഡ്സിലാണോ പറയാറ്? ഹെഡ്സിലാണ് പറയാറ് അല്ലേ? അപ്പോൾ കിലോ ഹെഡ്സിനെ ഹെഡ്സിലേക്ക് മാറ്റണമെങ്കിൽ നമ്മൾ 1000 കൊണ്ടാണ് ഇൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ 2000 ഹെഡ്സ് എന്നാവും അല്ലേ? ഇനി ലെങ്ത് എന്ന് പറയുന്നത് എന്ത് ലെങ്ത് ആണ്? ഞാൻ പറഞ്ഞു, അത് വേവ് ലെങ്ത് ആണെന്ന് പറഞ്ഞു അല്ലേ? ആ വേവ് ലെങ്ത് 35 സെൻറ്റിമീറ്റർ ആണ്. എസ് യൂണിറ്റ് ഓഫ് വേവ് ലെങ്ത് എന്ന് പറയുന്നത് എന്താണ്? മീറ്ററിലാണ് പറയാറ്. അപ്പം 35/100 എന്ന് എഴുതാം. അതല്ലെങ്കിൽ 35/10² എന്ന് എഴുതാം. അതും അല്ലെങ്കിൽ 35 × 10⁻⁻² മീറ്റർ എന്ന് എഴുതാം. ഇതിനെ ഞാൻ മുകളിലേക്ക് കൊണ്ടുവന്നതാട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്താ, ഹൗ ലോങ് ഇറ്റ് വിൽ ടേക്ക് ടു ട്രാവൽ 1.5 കിലോമീറ്റർ എന്നാണ്. എത്ര സമയം എടുക്കും 1.5 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ എന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ ആദ്യം ഇവിടെ എന്ത് കണ്ടുപിടിക്കണം? ഇത് രണ്ടും ഉപയോഗിച്ച് സ്പീഡ് കണ്ടുപിടിക്കണം. എന്താണ് നമ്മുടെ റിലേഷൻ? നമ്മളിപ്പോൾ പഠിച്ചൂലോ, എന്താ റിലേഷൻ? വി ഈക്വൽ ടു സ്പീഡ് ഈക്വൽ ടു ലാംഡ ന്യൂ. പഠിച്ചില്ലേ ഇപ്പോൾ സ്പീഡ് അറിയില്ല. സ്പീഡ് വി ഈക്വൽ ടു ലാംഡ എത്രയാണ്? 35 × 10⁻⁻² ഇൻറ്റു ന്യൂ എത്ര? 2 × 10⁻³ അതായത് ഈ 1000നെ 10⁻³ എന്ന് എഴുതാം. ഓക്കെ, 2 × 35 70 ഇത് രണ്ടും കൂടെ എന്ത് ചെയ്താലോ? 10⁻⁻²ഉം 10⁻³ a⁻m × a⁻n a⁻m+n -2ഉം 3ഉം കൂടെ ആഡ് ചെയ്താൽ അത് കുറയുക ചെയ്യുക, 10⁻1 ആവും. 10⁻1 പറഞ്ഞാൽ 10 തന്നെയാണ് 700 m/s എന്നായി എന്ത്? സ്പീഡ്. ഇപ്പം സ്പീഡാണ് കിട്ടിയത് അല്ലേ? ഇനി നമുക്ക് ഹൗ ലോങ് ഇറ്റ് ട്രാവൽ 1.5 കിലോമീറ്റർ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പം എന്താണ്? ടൈം ഈക്വൽ ടു ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ് അല്ലേ? ഇതിൽ ഡിസ്റ്റൻസ് എന്താണ് ഇവിടെ എഴുതണ്ടേ? ഡിസ്റ്റൻസ് ഈക്വൽ ടു 1.5 കിലോമീറ്ററാണ്. നിങ്ങൾ നോക്കൂ, സ്പീഡ് മീറ്ററിലാണ് കിടക്കുന്നത്. അപ്പോൾ ഡിസ്റ്റൻസ് കിലോമീറ്ററിൽ വരാൻ പാടുമോ? പാടില്ല. എങ്ങനെ തന്നെ വരണം? മീറ്ററിൽ തന്നെ വരണം. അപ്പോൾ ഇതിനെ മീറ്ററിലേക്ക് ആക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഒരു 1000 കൊണ്ട് ഇൻഡ് ചെയ്താൽ മതി. 1000 കൊണ്ട് ഇൻഡ് ചെയ്യുമ്പോൾ അത്രയും മീറ്റർ വരും. ഇനി ടൈം കണ്ടുപിടിക്കാൻ വേണ്ടി അവിടെ കൊടുക്കുക. 1.5 × 1000 ഡിവൈഡഡ് ബൈ സ്പീഡ് എത്രയാ? 700. 700ൽ 2 സീറോയും ഇവിടുത്തെ 2 സീറോയും കൂടെ കട്ടായിപ്പോയി. പിന്നെ 10 × 1.5 ചെയ്താൽ 15 കിട്ടും. 15/7. 15/7 ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2.1 സെക്കൻഡ് എന്ന് ഉത്തരം കിട്ടും. മനസ്സിലായോ? അപ്പോൾ ആദ്യം തന്ന കണ്ടീഷൻ ഉപയോഗിച്ച് നമ്മൾ സ്പീഡ് കണ്ടുപിടിച്ചു. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ, മോഷൻ്റെ പാഠത്തിൽ, നമ്മൾ ടൈം ഈക്വൽ ടു ഡിസ്റ്റൻസ് ബൈ സ്പീഡ് എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ഉണ്ട് അല്ലേ? ആ ഇക്വേഷനിൽ അങ്ങോട്ട് കൊടുത്തപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി. മനസ്സിലായോ? വളരെ സിമ്പിളായിട്ടുള്ള പ്രോബ്ലംസാണ് ഇതിൽ നിന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് പ്രോബ്ലംസൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് ചെയ്യാം. നമുക്ക് ആദ്യം ഈ പാഠം ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. ദെൻ അടുത്തത് നമ്മൾ പഠിക്കുന്നത് ഇൻറ്റൻസിറ്റി ഓഫ് സൗണ്ട് ആണ്. ഇൻറ്റൻസിറ്റി ഓഫ്
സൗണ്ട്. എന്താണ് ഇൻറ്റൻസിറ്റി എന്ന് ചോദിച്ചാൽ എത്ര ഉള്ളൂ. എന്താണ്? ഇറ്റ് ഈസ് ദ എമൗണ്ട് ഓഫ് സൗണ്ട് എനർജി പാസിങ് ത്രൂ എ യൂണിറ്റ് ഏരിയ. എന്താണ്? ഒരു യൂണിറ്റ് ഏരിയയിലൂടെ കടന്നു പോയിട്ടുള്ള സൗണ്ട് എനർജീനെയാണ് അതിൻ്റെ ഇൻറ്റൻസിറ്റി എന്നുള്ളത് കൊണ്ട് മീൻ ചെയ്യുന്നത്. ഇറ്റ് ഈസ് ദ എമൗണ്ട് ഓഫ് സൗണ്ട് എനർജി പാസിങ് ത്രൂ എ യൂണിറ്റ് ഏരിയ. ഒരു യൂണിറ്റ് ഏരിയയിൽ കൂടെ നോക്കൂ, അവിടെ കറക്റ്റായിട്ട് ഡെഫിനിഷൻ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളത് അങ്ങനെ പഠിച്ചാൽ മതി. ദ എമൗണ്ട് ഓഫ് സൗണ്ട് എനർജി പാസിങ് ഈച്ച് സെക്കൻഡ് ത്രൂ എ. നോക്കൂ, അതും ശ്രദ്ധിക്കണം കേട്ടോ. ഓരോ സെക്കൻഡിലും ഒരു യൂണിറ്റ് ഏരിയയിൽ കൂടെ കടന്നു പോകുന്ന സൗണ്ടിനെയാണ് എന്ത് വിളിക്കുന്നത്? ഇൻറ്റൻസിറ്റി ഓഫ് സൗണ്ട് എന്ന് വിളിക്കുന്നത്. അല്ലേ? വി സംടൈം യൂസ് ദ ടേം ലൗഡ്നെസ് ആൻഡ് ഇൻറ്റൻസിറ്റി ഇൻ്റർചേഞ്ചബിളി. അതായത് ചിലപ്പോഴൊക്കെ നമുക്ക് ഈ ലൗഡ്നെസ്സും ഇൻറ്റൻസിറ്റിയും കൂടെ മാറിപ്പോവാറുണ്ട്. എന്നാൽ ഇത് രണ്ടും സെയിം അല്ല. മനസ്സിലായോ? ലൗഡ്നെസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ചെവിയുടെ റെസ്പോൺസാണ്. ഓക്കെ, ഒരേ ഇൻറ്റൻസിറ്റിയിലുള്ള സൗണ്ടുകൾ പ്രൊഡ്യൂസ് ചെയ്തു എന്ന് വിചാരിക്കൂ. നമുക്ക് ചിലപ്പോൾ ഒന്ന് ലൗഡറായിട്ടും ഒന്ന് സോഫ്റ്റായിട്ടുമായിരിക്കും കേൾക്കുന്നുണ്ടാവുക. അപ്പം നമ്മുടെ ചെവി അതിനെങ്ങനെ ഡിറ്റക്റ്റ് ചെയ്യണു എന്നുള്ളതാണ് അവിടെ. അപ്പം രണ്ടും രണ്ടാണെന്നാണ് പറഞ്ഞു വന്നേ. മനസ്സിലായോ? ഇനി സൗണ്ടിൻ്റെ സ്പീഡ് എല്ലാ മീഡിയത്തിലും ഒരേപോലെയാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ആണോ? നോക്കാം എന്താണ് അവർ പറയുന്നത് നോക്കാം. സൗണ്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ട്രാവൽ ചെയ്യുക എന്ന് തന്നെയാണ് കേട്ടോ. സൗണ്ട് പ്രൊപ്പഗേറ്റ് ത്രൂ എ മീഡിയം അറ്റ് ഫിനിറ്റ് സ്പീഡ്. ദ സൗണ്ട് ഓഫ് എ തണ്ടർ ഇസ് ഹിയർഡ് എ ലിറ്റിൽ ലേറ്റർ ദാൻ എ ഫ്ലാഷ് ഓഫ് ലൈറ്റ്. അല്ലേ? നിങ്ങൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങളുടെ പാരൻസൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, ഇടി ഒന്ന് നന്നായിട്ട് മിന്നുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഇതാ ഇപ്പോൾ ഒരു പൊട്ടലും കൂടെ വരും. അല്ലേ? അതങ്ങോട്ട് പറഞ്ഞ് നാവ് അങ്ങോട്ട് എടുക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള ഇടി വെട്ടുന്നത് കേൾക്കാം. അല്ലേ? അപ്പോൾ നിങ്ങൾ ചിലപ്പോഴൊക്കെ വിചാരിച്ചിട്ടില്ലേ ഇതെങ്ങനെ സംഭവിക്കുന്നതാണെന്ന്? എങ്ങനെയപ്പോൾ അവർക്കത് മനസ്സിലായേന്ന്? അവർ സയൻസ് പഠിച്ചത് കൊണ്ട് അവർക്ക് മനസ്സിലായതാണ്. ആക്ച്വലി ഇത് രണ്ടും ഒരുമിച്ച് സംഭവിക്കുന്നതാണ്. അതായത് മേഘങ്ങളിൽ കുറേ ചാർജുകളുണ്ട് അല്ലേ? പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജൊക്കെ ഉണ്ട്. ഇവർ തമ്മിൽ കൂട്ടിമുട്ടുകയാണ് ചെയ്യുന്നത്. ഈ കൂട്ടിമുട്ടുന്ന സമയത്ത് അവിടെ എന്ത് നടക്കും? ഇലക്ട്രിക് ഡിസ്ചാർജ്, ചാർജ് ഡിസ്ചാർജ് ആയി പോകും. അല്ലേ? ആ കൂട്ടിമുട്ടുന്ന സൗണ്ടാണ് നമ്മൾ എന്തായിട്ട് കേൾക്കുന്നത്? ഇടി വെട്ടുന്നത് പോലെ കേൾക്കുന്നത്. ഓക്കെ, ആ കൂട്ടിമുട്ടുന്ന അതേ സമയത്ത് തന്നെ എന്തുണ്ടാവും? അവിടെ ഒരു സ്പാർക്ക് ഉണ്ടാവും. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ കറണ്ടിൻ്റെയൊക്കെ വയറുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന സമയത്ത് ഇതുപോലൊരു സ്പാർക്ക് ഉണ്ടാവുന്നത് കണ്ടിട്ടുണ്ടാവും. അല്ലേ? ചെറുതായിട്ടൊരു സൗണ്ടും ഉണ്ടാവും ഇല്ലേ? അപ്പോൾ ഇത് രണ്ടും ഒരേ സമയത്ത് സംഭവിക്കുന്നതാ. പക്ഷേ ആർക്ക് സ്പീഡ് കൂടുതലാണെന്നറിയോ? ലൈറ്റിന് സ്പീഡ് കൂടുതലാണ്. ലൈറ്റിന് എന്താണ്? സ്പീഡ് കൂടുതലാണ്. ആരെ കമ്പയർ ചെയ്യുമ്പോൾ? സൗണ്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ സൗണ്ടിന് കുറവാണ്. ഓക്കെ, അപ്പോൾ എന്ത് സംഭവിക്കും? ലൈറ്റിന് സ്പീഡ് കൂടുതലായതുകൊണ്ട് മൂപ്പര് വളരെ പെട്ടെന്ന് ഭൂമിയിലെത്തും. അപ്പോൾ നമ്മൾ ആദ്യം മിന്നലാണ് കാണുന്നത്. ഓക്കെ, എന്നാൽ സ്പീഡ് കുറവാണെന്ന് പറഞ്ഞാൽ അത്ര മോശമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ലൈറ്റിൻ്റെ സ്പീഡും സൗണ്ടിൻ്റെ സ്പീഡും നോക്കിക്കഴിഞ്ഞാൽ വലിയ വ്യത്യാസമുണ്ട്. പക്ഷെ അങ്ങനെയല്ല, കമ്പാരിറ്റീവ്ലി ലൈറ്റ് കൂടുതലാണ്, സ്പീഡ് കുറവാണ്, മീൻസ് സൗണ്ട് കുറവാണ്. ഓക്കെ, അപ്പോൾ അതങ്ങോട്ട് മിന്നി ഒരു സെക്കൻഡ് കഴിയുമ്പോഴേക്കും എന്ത് കേൾക്കാം? നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇടിയും കേൾക്കാം. അല്ലേ? അപ്പം എന്താണ്? ലൈറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ സൗണ്ടിൻ്റെ സ്പീഡ് കുറച്ച് കമ്മിയാണെന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇനി നോക്കൂ, ഇവിടെ എന്താ പറയുന്നത്? സൗണ്ടിൻ്റെ പ്രോപ്പർട്ടി അല്ലേ. സൗണ്ടിൻ്റെ സ്പീഡ് അത് ഏത് മീഡിയത്തിൽ കൂടെ ട്രാവൽ ചെയ്യുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾ പഠിച്ചിട്ടുണ്ട് സൗണ്ട് ഏത് മീഡിയത്തിൽ കൂടെ ഒക്കെ ട്രാവൽ ചെയ്യും? വെള്ളത്തിൽ കൂടെ ട്രാവൽ ചെയ്യും, ഗ്യാസ് കൂടെ ട്രാവൽ ചെയ്യും. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തമ്മിൽ കേൾക്കുമ്പോൾ ആ സൗണ്ട് ഏത് കൂടെയാണ് ട്രാവൽ ചെയ്യുന്നത്? ഗ്യാസ് സ്റ്റേറ്റിലൂടെയാണ് അല്ലേ? അതുപോലെ വെള്ളത്തിൽ കൂടെ ട്രാവൽ ചെയ്യും. വെള്ളത്തിൽ കൂടെ ഒക്കെ ട്രാവൽ ചെയ്യുമോ? ട്രാവൽ ചെയ്യും. വെള്ളത്തിൽ കൂടെ ട്രാവൽ ചെയ്യുന്നത് കൊണ്ട് ആ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തി പ്രവർത്തിക്കുന്നതാണ് സോണാർ. ഇത് നമുക്ക് ഡിലീറ്റഡ് ആണ്. ഈ കപ്പലൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്ന സമയത്തേ കപ്പലിൻ്റെ വെള്ളത്തിൽ കൂടെ അല്ലേ പോകുന്നേ? അപ്പോൾ ആ വെള്ളത്തിൻ്റെ അടിയിൽ
എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, താഴെയുള്ള ഭാഗം ഉയർന്നിട്ടാണോ നിൽക്കുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സൗണ്ടിൻ്റെ പ്രോപ്പർട്ടീസാണ് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? അതുപോലെ സോളിഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ കൂടെ സൗണ്ട് ട്രാവൽ ചെയ്യും. നിങ്ങൾ കണ്ടിട്ടില്ലേ ബെഞ്ചിൻ്റെ ഒരു തലക്കിൽ കൊട്ടിക്കഴിഞ്ഞാൽ അപ്പുറത്തെ തലക്കിൽ കേൾക്കുന്നത്? അതെന്തുകൊണ്ടാണ്? സോളിഡ് ആയിട്ടുള്ള വസ്തു കൂടെ സൗണ്ട് ട്രാവൽ ചെയ്യുന്നതുകൊണ്ടാണ്. എന്നാൽ എൻ്റെ ചോദ്യം, ഈ 3 മീഡിയത്തിലൂടെയും സൗണ്ട് ഒരേ സ്പീഡിലാണോ ട്രാവൽ ചെയ്യുന്നത്? അല്ല. എന്താണ്? സൗണ്ട് അത് ഏത് മീഡിയത്തിൽ കൂടെ ട്രാവൽ ചെയ്യുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. ഇനി ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടറുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ വലിയ ക്ലാസ്സിൽ കൂടുതലായിട്ട് പഠിക്കും. ഇപ്പോൾ നിങ്ങൾ ടെമ്പറേച്ചറിനെ കുറിച്ച് മാത്രം പഠിച്ചാൽ മതി. ദ സ്പീഡ് ഓഫ് സൗണ്ട് ഇൻ എ മീഡിയം ഡിപ്പെൻഡ് ഓൺ ടെമ്പറേച്ചർ ഓഫ് ദ മീഡിയം. മീഡിയത്തിൻ്റെ ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ആ മീഡിയത്തിലൂടെയുള്ള സൗണ്ടിൻ്റെ സ്പീഡ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഓക്കെ. ദ സ്പീഡ് ഓഫ് സൗണ്ട് ഡിക്രീസസ് വെൻ വി ഗോ ഫ്രം സോളിഡ് ടു ഗ്യാസ് സ്റ്റേറ്റ്. അതും നോട്ട് ചെയ്ത് വെച്ചോ. അപ്പോൾ സൗണ്ടിൻ്റെ വേഗത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഫാക്ടർ ടെമ്പറേച്ചർ പറഞ്ഞു. ഏത് മീഡിയത്തിൽ കൂടെയാണോ അത് ട്രാവൽ ചെയ്യുന്നത് അതിൻ്റെ ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ സോളിഡിൽ നിന്ന് ഗ്യാസ് സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ സൗണ്ട് എന്താ ചെയ്യുന്നത്? ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ. ഇനി ഈ സൗണ്ട് ട്രാവൽ ചെയ്യുന്ന മീഡിയത്തിൻ്റെ ടെമ്പറേച്ചർ നമ്മൾ ഇൻക്രീസ് ചെയ്തു എന്ന് വിചാരിക്കേ, ടെമ്പറേച്ചർ നമ്മൾ കൂട്ടിയെന്ന് വിചാരിക്കേ, അപ്പം എന്താ ഉണ്ടാവുക? സൗണ്ടും കൂടും. അപ്പോൾ ഇവരെങ്ങനെയാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്? ടെമ്പറേച്ചറും സൗണ്ടും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷനാണ്. രണ്ടും ഒരേപോലെ കൂടുന്നുണ്ട്. മനസ്സിലായോ? അവിടെ ഒരു എക്സാമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ? എയറിലെ സൗണ്ടിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് 331 മീറ്റർ പെർ സെക്കൻഡ് ആണ്. നോക്കൂ, 331 മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ ഉള്ള ടെമ്പറേച്ചർ 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇവിടെ ടെമ്പറേച്ചർ ഒന്ന് കൂട്ടി. എത്ര ഡിഗ്രി ആക്കി? 22 ഡിഗ്രി സെൽഷ്യസ് ആക്കി. അപ്പോൾ സൗണ്ടിൻ്റെ സ്പീഡ് എത്രയാവുമെന്നറിയോ? 344 മീറ്റർ പെർ സെക്കൻഡ് ആയി. കണ്ട, ടെമ്പറേച്ചർ കൂടി, അപ്പോൾ സൗണ്ടിൻ്റെ സ്പീഡും കൂടി. അപ്പോൾ എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു? ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. ടെമ്പറേച്ചർ കൂടുമ്പോൾ എന്ത് സംഭവിക്കും? സൗണ്ടിൻ്റെ സ്പീഡും കൂടും. എന്നിട്ട് ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. എന്താണ്? സൗണ്ടിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മീഡിയത്തിലൂടെയുള്ള സ്പീഡിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ആ ടേബിളിൽ നിങ്ങൾക്ക് കാണാം സോളിഡ് ആയിട്ടുള്ള വസ്തുക്കൾ കൊടുത്തിട്ടുണ്ട്, ലിക്വിഡ് ആയിട്ടുള്ള വസ്തുക്കൾ കൊടുത്തിട്ടുണ്ട്, ഗ്യാസ് സ്റ്റേറ്റിലുള്ള വസ്തുക്കൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ മീഡിയത്തിലും സൗണ്ടിൻ്റെ സ്പീഡ് മീറ്റർ പെർ സെക്കൻഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഇതിങ്ങനെ ഈ സൗണ്ട് എന്നുള്ള ലെസൺ എടുത്ത് വായിക്കുമ്പോൾ പഠിക്കുമ്പോഴൊക്കെ ആ ടേബിൾ ഒന്ന് നന്നായി മനസ്സിരുത്തി വായിക്കുക. അപ്പോൾ അങ്ങനെ ആവർത്തിച്ച് വായിക്കുമ്പോൾ സോളിഡിൽ ഏതിലാണ് കൂടുതൽ, ലിക്വിഡിൽ ഏതിലാണ് കൂടുതൽ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് തനിയെ പറയും. അല്ലാതെ അത് പഠിക്കാനായിട്ട് ഇങ്ങനെ കടഞ്ഞു കുത്തിയിരിക്കണ്ട. ഈ പാഠം നിങ്ങൾ എപ്പോഴൊക്കെ പഠിക്കുന്നു, എപ്പോഴൊക്കെ റിവൈസ് ചെയ്യുന്നു, ആ സമയത്തൊക്കെ എന്ത് ചെയ്യുക? ആ ടേബിൾ ഒന്ന് എടുക്കുക, റിവൈസ് ചെയ്യുക, ടേബിൾ എടുക്കുക, റിവൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതങ്ങോട്ട് നന്നായിട്ട് മനസ്സിലാവും. ഓക്കെ. ഇനി നമ്മൾ അടുത്തത് പഠിക്കുന്നത് റിഫ്ലക്ഷൻ ഓഫ് സൗണ്ട് ആണ്. എന്താ റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ? ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ്? ഏതെങ്കിലും ഷൈനി ആയിട്ടുള്ള, ഏതെങ്കിലും സ്മൂത്ത് ആയിട്ടുള്ള സർഫേസിൽ ലൈറ്റ് വന്ന് തട്ടിക്കഴിഞ്ഞാൽ അത് അതേ മീഡിയത്തിലേക്ക് തന്നെ തിരിച്ചു വരും അല്ലേ? ഇതിപ്പോൾ ഒരു കണ്ണാടിയെ വിചാരിച്ചോളൂ. ലൈറ്റ് ഇവിടെ നിന്ന് ഈ കണ്ണാടിയുടെ മുകളിൽ വന്ന് തട്ടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? റിഫ്ലക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വരും. ഇതിനെയാണ് റിഫ്ലക്ഷൻ എന്ന് പറയുക. ദ പ്രോസസ് ഓഫ് സെൻഡിങ് ബാക്ക് ലൈറ്റ് ഇൻ ടു ദ സെയിം മീഡിയം ഈസ് കോൾഡ് റിഫ്ലക്ഷൻ അല്ലേ? സൗണ്ടും അതേപോലെ തന്നെയാണെന്നാണ് പറയുന്നത്. എന്താണ്? എവിടെയെങ്കിലുമൊക്കെ പോയി തട്ടിക്കഴിഞ്ഞാൽ തിരിച്ചു വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടോ? തിരിച്ചു വരും. കുറച്ച് എക്സാമ്പിളുകൾ പറഞ്ഞുതരാം. അപ്പം നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഇത് കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഈ വീടൊക്കെ പുതിയ വീടൊക്കെ വെച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പുതിയ വീട് വെച്ചിട്ടില്ലെങ്കിൽ പുതിയ വീട് വെച്ച സ്ഥലത്ത് നിങ്ങൾ പോയിട്ടുണ്ടാവുമല്ലോ. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾ ഹോളിലൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ, അതായത് പുതിയതായിട്ട് കൺസ്ട്രക്ഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഹോളിൽ നിങ്ങൾ അതിൽ സംസാരിച്ച് നോക്കിയേ, ആ ഹോളിലൊക്കെ പോയി സംസാരിച്ച് നോക്കിയേ, നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ സൗണ്ട് തന്നെ ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നത് കാണാം അല്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ അത് എന്തുകൊണ്ടാണെന്ന്? നിങ്ങളുടെ ക്ലാസ് മുറികളിലൊക്കെ നിങ്ങൾ കയറുന്ന സമയത്ത് അവിടെ ബെഞ്ചും ഡെസ്കൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, കർട്ടനൊന്നും ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ വേറൊരു എക്സാമ്പിൾ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ തന്നെ ഈ പെയിൻറ്റ് പണിയൊക്കെ വരുന്ന സമയത്ത് അവിടുത്തെ മേശയും
ഡെസ്കും കർട്ടനും എല്ലാം മാറ്റി വയ്ക്കും. എല്ലാ സാധനങ്ങളും അവിടുന്ന് മാറ്റി വയ്ക്കും. എന്നിട്ട് നിങ്ങൾ അവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ സൗണ്ട് ഒന്നും മുഴങ്ങി കേൾക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നറിയോ? അവിടെ റിഫ്ലക്ഷൻ നടക്കുന്നത് കൊണ്ടാണ് അല്ലേ? എന്നാൽ നമ്മൾ കർട്ടൻ ഫിറ്റ് ചെയ്തു, ചെയർ അല്ലെങ്കിൽ മേശയൊക്കെ അവിടെ കൊണ്ടിട്ടു, അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ബിക്കോസ് അതെന്താ, ഈ മെറ്റീരിയൽ നിങ്ങളുടെ ക്ലാസ് മുറികളിൽ കയറുന്ന സമയത്ത് അവിടെ ഡെസ്കും ബെഞ്ചും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ റിഫ്ലക്ഷൻ അവിടെ കേൾക്കില്ല. ബിക്കോസ് എന്താണ്, ഈ ബെഞ്ചും ഡെസ്കൊക്കെ ഒരു അബ്സോർവറാണ്. സൗണ്ടിനെ അത് അബ്സോർവ് ചെയ്യും. അതുകൊണ്ട് അവിടെ എന്തുണ്ടാവില്ല, റിഫ്ലക്ഷൻ നടക്കില്ല. മനസ്സിലായോ? അപ്പോൾ റിഫ്ലക്ഷനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. അതുവരെയുള്ളത് നോക്കി വയ്ക്കുക. ഓക്കെ, അത്രയും പഠിച്ചു വയ്ക്കുക കേട്ടോ. റിഫ്ലക്ഷൻ ഓഫ് സൗണ്ട് എന്നുള്ള ആ ഒരു ഹെഡ് വരെയുള്ള ഭാഗങ്ങൾ നിങ്ങൾ തറവായിട്ട് പഠിച്ചു വയ്ക്കുക. ഓക്കെ, യെസ്.